ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഈ സൂപ്പർ വുമൺ 369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു പുതിയ പലഹാരവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഏത്തപ്പഴം കൊണ്ടുള്ള ഒരു പലഹാരമാണ്. അത് ഞാൻ രണ്ട് രീതിയിൽ ഉണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് 2 നല്ലപോലെ പഴുത്ത ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ തിരുമ്മിയത് എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചസാരയാണ് അതിലേക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ എടുത്തത് 1 കപ്പ് മൈദയാണ്. പിന്നെ ഒരു 10 എണ്ണത്തോളം ബദാം പരിപ്പും എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് എടുക്കുന്നുണ്ട്. പിന്നെ വാനില എസൻസ്. ഇത്രയുമാണ് ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തത്. 1 കപ്പ് മൈദ ബൗളിലേക്ക് ഇട്ടു. പിന്നെ അതിനകത്തിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. ഇച്ചിരി ചെറിയ സ്പൂണാണ്, അതുകൊണ്ടാണ് ഈ 3 പ്രാവശ്യം ഇടുന്നത്. പിന്നെ അതിനകത്തിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ആ മിക്സർ ഒന്ന് ഇളക്കിയിട്ട് അതിനകത്തിലേക്ക് 1 കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ കുറേശ്ശെ ഒഴിച്ച് കലക്കാണ്. 1 കപ്പ് ഫുൾ ഒഴിച്ചു. ഇനി 1 കപ്പോടെ അതിനകത്തിൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. നല്ല ലൂസായിട്ടുള്ള ടെക്സ്ചറായിരിക്കണം അതിൻ്റേത്. രണ്ടാമത്തെ കപ്പിലേയും വെള്ളം ഒഴിച്ച് കൊടുത്തു പറഞ്ഞ് കുറേശ്ശെ ഒഴിച്ച് അത് കലക്കാണ്. നന്നായിട്ട് അത് കലങ്ങി വരണം. അത് കട്ടയൊന്നും കെട്ടരുത്. കുറേശ്ശെ ഒഴിച്ച് കഴിഞ്ഞാൽ കട്ട കെട്ടത്തില്ല. അത് നല്ലോണം ഒന്ന് ഇളക്കി എടുക്കണം. ഇച്ചിരി കൂടെ ഒന്ന് അയയണം. ഇച്ചിരി കൂടെ വെള്ളം അത് മുഴുവനും ഒഴിക്കുന്നുണ്ട് ഞാൻ. അതിനകത്തിലേക്ക് ബാക്കി 1 കപ്പിലാണ് എടുത്തതിൻ്റെ ബാക്കിയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അതൊന്ന് കലക്കി എടുക്കുകയാണ്. ബാക്കിയും കൂടെ ഫുള്ള് ഒഴിച്ച് ഞാൻ കുറേശ്ശെ ഒഴിച്ചിട്ട് ഫുള്ളും ഒഴിക്കേണ്ടി വന്നു. ഇപ്പം ഇത് ഏകദേശം കലങ്ങി കഴിഞ്ഞു. അതിനകത്തിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മണവും രുചിയൊക്കെ വരുന്നതിന് വേണ്ടി വാനില എസൻസ് കൂടെ അതിനകത്തിലേക്ക് 1 ടീസ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 20 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. നട്ട്സ് ഒരു ബദാം ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. 8-10 ഉണ്ട്. അതൊന്ന് ചെറിയ പീസസ് ആക്കുകയാണ്. നന്നായിട്ട് കനം കുറച്ചിട്ട് നീളത്തിലരികയാണത്. ഏത്തപ്പഴം എടുത്ത് വെച്ചിരുന്നതും തൊലി കളഞ്ഞിട്ട് അത് ചെറിയ 3 പീസാക്കി അത് വീണ്ടെന്നിട്ട് സ്ലൈസ് ആക്കിയിട്ട് എടുത്തു. ഏത്തപ്പഴവും ഞാൻ സ്ലൈസാക്കി കഴിഞ്ഞു. സ്റ്റൗവിൽ തീ കത്തിച്ചു. പാൻ അടുപ്പിൽ വെച്ചു. എന്നിട്ട് പാനൊന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ഒരു 3 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യൊന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ആദ്യം ഞാൻ ബദാം പരിപ്പ് അരിഞ്ഞു വെച്ചിരുന്നത് ഒന്ന് മൂപ്പിക്കാനിട്ടു. അതൊന്ന് മൂത്ത് എടുക്കണം. ഒന്ന് ബ്രൗൺ നിറമായാൽ മതി. ഇതൊന്ന് കോരിയതിന് ശേഷം ഇതിപ്പോൾ ഒരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതൊന്ന് കോരിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഞാനത് കോരുകയാണ്. കോരി കഴിഞ്ഞതിന് ശേഷം അതിനകത്തിലേക്ക് തന്നെ നമുക്ക് ഏത്തക്ക പീസാക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അതൊന്ന് 2 വശവും ഒന്ന് ഒരുപാട് മൂക്കുവൊന്നും വേണ്ട. ഒന്ന് ചെറുതായിട്ട് ഒരു ചെറിയ ബ്രൗൺ നിറമായാൽ മതി. ഒന്ന് കളർ വ്യത്യാസം ചെറുതായിട്ട് വന്നാൽ മതി. അതുവരെ ഒന്ന് ഒപ്പിച്ചെടുക്കണം. ഓരോ പീസും ഞാനിങ്ങനെ നിരത്തി ഇട്ട് കൊടുത്തു. ഇത് എളുപ്പം തന്നെയാകും. ഒന്ന് 1 സെക്കൻഡ് കഴിഞ്ഞാൽ മതി. അപ്പോഴത്തേക്ക് തന്നെ ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റും. ഇപ്പം ഇതെല്ലാം ഒന്ന് തിരിച്ച് ഇട്ട് കൊടുക്കുകയാണ്.
ഇപ്പോൾ അതിൻ്റെ രണ്ട് വശം ഒരുവിധം ഒന്ന് ചെറുതായിട്ട് മൂത്ത് കഴിഞ്ഞു. ഇത് ഞാൻ കോരിയെടുക്കുകയാണ്. ചെറിയ തീയിലിട്ടിട്ടാണ് ഇത് ചെയ്യേണ്ടത്. തീ കൂടിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. എന്നിട്ട് ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ പാനിലേക്ക് തന്നെ നമുക്ക് തേങ്ങ തിരുമ്മി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കൈയിളക്കാതെ ഇളക്കി കൊടുക്കണം. അത് നല്ല കളറൊക്കെ മാറണം. ഒരു ബ്രൗൺ നിറം തീയലിനൊക്കെ വറക്കുന്ന പോലെ അത്രയും ഞാനങ്ങ് മൂപ്പിച്ചു. കാരണം ഇരുന്നാലും കേടാവത്തില്ല. അതിന് വേണ്ടിയിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തു. ഒരുവിധം ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ അതിനകത്തിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് ഫെർമെൻ്റ് ആവാൻ വേണ്ടി വെച്ചിരുന്ന മാവ് എടുത്തിട്ട് ഒരു പാൻ ചൂടായിട്ട് അതിനകത്തിലേക്ക് വെച്ച്, പാൻ ചൂടായിരിക്കുകയാണല്ലോ, അതിനകത്തിലേക്ക് തന്നെയാണ് ഞാൻ മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിനകത്തിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കുന്നു. എന്നിട്ടത് ഒരുപാടങ്ങ് മൂക്കണ്ട, ഒരു സൈഡ് ഒരുവിധം മൂത്താൽ മതി. അപ്പോഴത്തേക്ക് തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ചിട്ട് വേറൊരു പാനിനകത്തിലേക്ക് കമത്തിയെടുക്കണം. എന്നിട്ട് ഒരു വശം വീണ്ടും മൂപ്പിക്കണം. എന്നിട്ട് ഇപ്പോൾ ഇതുപോലെ തന്നെ ഓരോ പാർട്സും ഫില്ല് ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ പുറത്തേക്ക് ഇനി ഫില്ലിങ് റെഡിയാക്കിയത് വെച്ച് കൊടുക്കേണ്ടത്. ഒഴിച്ച് 1 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ മുകൾ ഭാഗം പച്ച മാറി വരും. ആ സമയത്ത് നമുക്ക് ഏത്തയ്ക്ക ഓരോന്നോരോന്നായിട്ട് പെറുക്കി വെച്ച് കൊടുക്കാം. ഏത്തയ്ക്ക ഫ്രൈ നിരത്തിയതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് ബദാം പരിപ്പും അതിൻ്റെ പുറത്തായിട്ട് തേങ്ങയും ഇട്ട് കൊടുക്കുക. നന്നായിട്ട് നിരത്തി കഴിഞ്ഞു. ഇപ്പോൾ എനിക്ക് അതിൻ്റെ മുകളിലായിട്ട് നട്ട്സ് വെച്ച് കൊടുക്കാം. നട്ട്സിൻ്റെ മുകളിലായിട്ട് തേങ്ങ വറുത്ത് വെച്ചിരുന്നത് കൂടെ അതിൻ്റെ പുറത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരടപ്പ് കൊണ്ട് അടച്ചു കൊടുക്കണം. കംപ്ലീറ്റ് ദോശയുടെ മുകൾ ഭാഗത്തും എറമ്പിലല്ലാതെ ഉള്ള കംപ്ലീറ്റ് പോർഷനിലും ഇത് നമ്മൾ നിരത്തി കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു മാവയും കൂടെ എടുത്തിട്ട് അതിൻ്റെ പുറത്തായിട്ട് ഒഴിച്ചു കൊടുക്കണം. മാവ് തവിയിലെടുത്തിട്ട് അതിൻ്റെ കംപ്ലീറ്റ് ഭാഗം കവർ ചെയ്യത്തക്കൊണ്ട് മാവ് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ കംപ്ലീറ്റ് ഭാഗം അത് കവർ ചെയ്യണം. അപ്പോൾ ഒരു തവി കൂടുതൽ വേണ്ടി വന്നു, ഏകദേശം 2 തവിയോളം അതിൻ്റെ പുറത്ത് ഒഴിക്കേണ്ടി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ കാണുന്നിടത്തും ഒക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തു. കുറച്ചൊന്ന് തട്ടി കൊടുത്തു. അപ്പോൾ അതങ്ങ് കവറായിക്കോളും. എന്നിട്ടിത് അടച്ചു വെക്കണം. ഇത് അടച്ചു വെക്കാൻ മാത്രമല്ല ഇനി വേറെ ഒരു ജോലിയും കൂടെ ഉണ്ട്. ഒരു വലിയ ദോശത്തവ പഴയതാണ്. അത് വലിയ മസാല ദോശയൊക്കെ ചൂടാൻ പറ്റുന്ന തവയാണ്. അപ്പോൾ ഈ ഫ്രൈങ് പാൻ അതിനകത്തിരിക്കും. അതുകൊണ്ട് അതെടുത്ത് ഗ്യാസ് കത്തിച്ച് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഈ പാൻ എടുത്ത് വെച്ചു. ഇനി ഒരു 10 മിനിറ്റ് അത് വെയിറ്റ് ചെയ്യണം. അതൊന്ന് അടിവശം കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് മുകൾ വശം ഒന്ന് നല്ലവണ്ണം വേവുകയും വേണം. ഞാൻ ഏറെ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് വേവുകയും വേണം. ഇപ്പം എൻ്റെ ദോശയുടെ മുകൾ ഭാഗം വെന്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് തിരിച്ചിടണം. അതിന് വേണ്ടിയിട്ട് വേറൊരു പാൻ മുകളിൽ വെച്ചിട്ട് കമത്തുകയാണ്. അല്ലാതെ ഇത് തിരിച്ചിടാൻ പറ്റത്തില്ല. മറ്റേ പാനിലേക്ക് ഞാനത് കമത്തി തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മറ്റേ മുകൾ ഭാഗം കൂടെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ്.
എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഓക്കെ, ഇത് 2 രീതിയിൽ ഉണ്ടാക്കുന്നത് കാണിക്കാമെന്ന് ഞാൻ ആ വീഡിയോയുടെ ആദ്യം പറഞ്ഞിരുന്നു. അപ്പോൾ അടുത്തത് നോക്കണം. ഒരു സൈഡ് മൂക്കാൻ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അടുത്തത് ഞാൻ പാനിലേക്ക് ഒഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു വശം ഒരുവിധം ഒന്ന് മൂക്കണം. ആകവശത്തെ ആ മാവ്, പച്ച മാവ് ഒന്ന് മാറിയിട്ട് ഒന്ന് കട്ടിയാവുന്ന ടൈമുണ്ടല്ലോ, ആ ടൈമിൽ നമുക്ക് അതിൻ്റെ ഫില്ലിങ് ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം. അതിൻ്റെ ഹാഫ് പോർഷനിൽ ഫില്ലിങ് മുഴുവൻ വെച്ചതിന് ശേഷം നമുക്ക് അപ്പോൾ അതിൻ്റെ ഏകദേശമായിട്ടുണ്ട്. ഇച്ചിരി കൂടെ വെക്കണം. ഇച്ചിരി കൂടെ വെച്ചത് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് തിരിച്ച് മടക്കി അങ്ങ് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ സൈഡെല്ലാം ഒന്ന് നമ്മൾ പ്രസ് ചെയ്ത് ഒട്ടിക്കുകയാണ്. ഇതാണ് 2 ടൈപ്പിൽ ചെയ്യാമെന്ന് പറഞ്ഞത്. എന്നിട്ട് ഇതിൻ്റെ 2 സൈഡും ഒന്ന് തിരിച്ചും മറിച്ചു വിട്ടൊന്ന് മൂപ്പിക്കണം. 2 സൈഡും ഒരുവിധം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്കത് എടുത്ത് പാനിൽ നിന്ന് മാറ്റാം. പാനിൽ ഞാൻ 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് അടുത്തത് ഒഴിച്ചത്. മറ്റേത് മൂക്കുന്നേ ഉള്ളൂ. അപ്പോൾ പാൻ നിറയെ മാവ് ഒഴിച്ചു കൊടുത്തു. നേരത്തെ ചെയ്തതുപോലെ തന്നെ പാനിൻ്റെ ഒരു സൈഡിലെ മാവ് ഒന്ന് പച്ച മാറി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് പകുതി പോർഷനിൽ ആയി കഴിയുമ്പോൾ നമുക്കത് മടക്കിയെടുക്കാം. മടക്കി കഴിഞ്ഞിട്ട് എറമ്പ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 2 സൈഡും തിരിച്ചും മറിച്ചു വിട്ട് ഒന്ന് മൂപ്പിച്ച് നമുക്കിങ്ങെടുക്കാം. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ സ്വാദിഷ്ടമായ പലഹാരം റെഡിയാക്കിയത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഓക്കെ, താങ്ക് യു. വളരെ ടേസ്റ്റി ആയിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾ പിന്നെയും വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. ഞാനിത് കട്ട് ചെയ്താണ് കൊടുത്തത്. കാരണം വേസ്റ്റ് ആക്കരുതല്ലോ, വലുതായിട്ടാണല്ലോ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ അവർ പിന്നെ അത് വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു, നല്ല സോഫ്റ്റും ആയിരുന്നു, കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഓക്കെ, ഞാനിപ്പോൾ ഇത് ഒന്ന് മുറിച്ച് കാണിക്കാം. കണ്ടോ, ഇത് കാണാൻ നല്ല രസമില്ലേ? അതുപോലെ തന്നെ കഴിക്കാനും നല്ല രസമായിരുന്നു. ഓക്കെ, താങ്ക് യു സോ മച്ച്.